ടോപ്പ് ലേണിംഗ് ആപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അതുല്യനായ ഒരു പ്രതിഭയാണ് ഗാന്ധിജി എന്ന് പറയുന്നത്. അഹിംസയിലൂന്നിയ സത്യാഗ്രഹ സമരമുറയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ സമരപാത എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഭാരതത്തിലെ ഓരോ ജനങ്ങളുടെയും മനസ്സിലെ ഉള്ളറയിലെ ആ മഹാനായ പ്രതിഭയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇദ്ദേഹത്തിൻ്റെ 181-ാം ജന്മദിനം ആഘോഷിച്ച ഈ വേളയിൽ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുന്ന കാര്യങ്ങൾ, ജനനം തൊട്ട് 1869 ജനിച്ച് ഇദ്ദേഹം മരിക്കുന്ന 1948 വരെയുള്ള ചരിത്രം, ഒരു പരീക്ഷയ്ക്ക് വേണ്ടി എന്നതിലുപരി ഇന്നത്തെ ഇന്ത്യയിലെ സമകാലീന സാഹചര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി മനസ്സിലാക്കേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. ഈ നമുക്കറിയാം, ഗാന്ധി ജയന്തി സമയത്തൊക്കെ നമ്മൾ സാധാരണ ഗാന്ധിജിയെക്കുറിച്ച് നോക്കാറുള്ളത് ഗാന്ധി ക്യുസുമായി ബന്ധപ്പെട്ടൊക്കെയാണ്. അപ്പോഴാണ് എല്ലാവരും എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറയുന്ന ഗാന്ധിജിയുടെ ആത്മകഥയൊക്കെ വായിച്ചു നോക്കാറുള്ളത്. നമുക്ക് നോക്കാം ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിൻറ്റുകൾ. മത്സര പരീക്ഷയിൽ ഗാന്ധിജി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനനം തൊട്ട് അദ്ദേഹത്തിൻ്റെ മരണം വരെ എല്ലാ വർഷവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പത്രം ചോദിക്കുമ്പോൾ പത്രത്തിൻ്റെ ഭാഷ ചോദിച്ചേക്കാം, പത്രത്തിൻ്റെ വർഷം ചോദിച്ചേക്കാം, ഈ രൂപത്തിലൊക്കെ ചോദിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഗാന്ധിജിയാണ്. നമുക്കറിയാം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ 3 കാലഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ അത് മിതവാദി കാലഘട്ടം, തീവ്ര ദേശീയ കാലഘട്ടം, അതുപോലെ ഗാന്ധി യുഗം എന്ന് പറയുന്ന 3 കാലഘട്ടങ്ങളാണ്. എന്നാൽ ഗാന്ധിജിയുടെ ജീവചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ 3 കാലഘട്ടങ്ങൾ, ഒന്ന് ജനനം തൊട്ട് ഇദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രവാസ ജീവിതം ആരംഭിക്കുന്നത് വരെയുള്ള ഒരു കാലഘട്ടം, അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ പ്രവാസ ജീവിതമാണ്. ദക്ഷിണാഫ്രിക്കയിൽ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറേ പോയിൻറ്റ്സുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അവിടെ നിന്നാണ് അദ്ദേഹം സത്യാഗ്രഹം എന്ന് പറയുന്ന ഒരു പുതിയ ഒരു സമര രീതിയൊക്കെ ഇദ്ദേഹം ആവിഷ്കരിച്ചതൊക്കെ ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടാണ്. ആ ഒരു കാലഘട്ടമാണ്. പിന്നെ അദ്ദേഹം പ്രവാസ ജീവിതം മതിയാക്കിക്കൊണ്ട് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത് മുതലുള്ള കാലഘട്ടം, അതാണ് ഗാന്ധി യുഗം എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മരണം വരെയുള്ള കാലഘട്ടം വളരെ പ്രസക്തമാണ്. ഓക്കെ, ഇദ്ദേഹം ജനിച്ചത് 1869 ഒക്ടോബർ 2, എല്ലാവർക്കും അറിയാം. ആ ഒക്ടോബർ 2 നമുക്കറിയാം അഹിംസ ദിനമാണ്. ഗാന്ധി ജയന്തി നമ്മൾ ആചരിക്കുന്നത് അഹിംസ ദിനമായിട്ടാണ്. അത് UN 2007 മുതലാണ് അഹിംസ ദിനമായിട്ട് ഈ ഒക്ടോബർ 2 ആചരിക്കാൻ തുടങ്ങിയത്. ഇദ്ദേഹം ജനിച്ചത് 1869 ഗുജറാത്തിലെ പോർബന്ദറിൽ. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കരംചന്ദ് ഗാന്ധിയുടെ 4-ാമത്തെ ഭാര്യയായിരുന്ന പുത്ലിബായിയുടെ 3-ാമത്തെ മകനായിട്ടാണ്, ഏറ്റവും ചെറിയ മകനായിട്ടാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ 1869 ഒക്ടോബർ 2 ഗാന്ധി ജനിച്ചത്. ജനിച്ച സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്. എവിടെയാണ്? പോർബന്ദർ. ഈ പോർബന്ദറിൻ്റെ ആദ്യകാല പേര്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പേരാണ് സുദാമപുരി എന്ന് പറയുന്നത്. അപ്പോൾ പോർബന്ദറിൻ്റെ മറ്റൊരു പേരാണ് സുദാമപുരി. ഒരിക്കൽ എക്സാമിന് ചോദിച്ചതാണ് സുദാമപുരി ആരുമായി ബന്ധപ്പെട്ട സ്ഥലമാണെന്ന്. അറിയാലോ, സുദാമപുരി എന്ന് കേൾക്കുമ്പോൾ ചിലക്ക് പെട്ടെന്ന് പിടികിട്ടണമെന്നില്ല, കാരണം നമ്മൾ പോർബന്ദർ എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ പോർബന്ദറിൻ്റെ പഴയകാല പേരാണ് സുദാമപുരി. ഈ സുദാമപുരിയാണ് പുരാണങ്ങളിലെ കുചേലൻ്റെ സ്ഥലം കൂടിയാണ് സുദാമപുരി എന്ന് പറയുന്നത്. അപ്പോൾ സുദാമപുരി പുതിയ പേരാണ് പോർബന്ദർ അല്ലേ. ഈ പോർബന്ദർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ സുദാമപുരി എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് ഗുജറാത്തിലാണ്. അപ്പോൾ ഗുജറാത്തിലാണ് ആര് ജനിച്ചത്? ഗാന്ധിജി ജനിച്ചത്. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് കരംചന്ദ്. ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത് കാബ ഗാന്ധി എന്നും അറിയപ്പെട്ടിരുന്നു. കരംചന്ദിനെ വിളിക്കുന്നത് കാബ ഗാന്ധി എന്നാണ്. അമ്മയുടെ പേരും PSC ചോദിച്ചതാണ്. നോക്ക്, ഗാന്ധിജിയുടെ അമ്മ ആരായിരുന്നു? പുത്ലിബായിയാണ്. അപ്പോൾ പുത്ലിബായിയുടെയും കരംചന്ദിൻ്റെയും മകനായിട്ടാണ് ഗാന്ധിജി ജനിക്കുന്നത്. ഗാന്ധിജിയുടെ ഓമന പേര് ചെറുപ്പത്തിൽ മോനിയ എന്നായിരുന്നു. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും മനസ്സിലാക്കി വെക്കുക, മോനിയ. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ആരായിരുന്നു? കസ്തൂർബ ഗാന്ധിയാണ്. കസ്തൂർബ ഗാന്ധിയാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നാണ് ഇദ്ദേഹം വിവാഹം കഴിച്ചതൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് കസ്തൂർബ ഗാന്ധിയും, അതും പരീക്ഷയിലെ ചോദ്യമാണ്. അപ്പോൾ ഭാര്യയുടെ പേര് കസ്തൂർബ, അമ്മയുടെ പേര് പുത്ലിബായി, അച്ഛൻ്റെ പേര് കരംചന്ദ് ഗാന്ധി, ജനിച്ച സ്ഥലം പോർബന്ദർ. പോർബന്ദറിൻ്റെ ആദ്യകാല പേരാണ് സുദാമപുരി എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ കാസ്റ്റ് ഏതായിരുന്നു? ബനിയ, അതായത് വൈശ്യ വിഭാഗത്തിൽപ്പെടുന്ന ബനിയ ഗോത്രത്തിലാണ്, അല്ലെങ്കിൽ ബനിയ എന്ന് പറയുന്ന കാസ്റ്റിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹത്തിൻ്റെ വീട് അറിയപ്പെടുന്നത് കീർത്തി മന്ദിർ എന്നാണ്. വീട്ടുപേരാണ് കീർത്തി മന്ദിർ. അപ്പോൾ ജാതി ഏതായിരുന്നു? ബനിയ എന്ന് പറയുന്നതാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വർഷങ്ങൾ തുടങ്ങുന്നത് ഇദ്ദേഹത്തിൻ്റെ
ലണ്ടനിലേക്കുള്ള യാത്രയോടുകൂടിയാണ്. അദ്ദേഹം നിയമം പഠിക്കാൻ വേണ്ടിയിട്ട് ലണ്ടനിലേക്ക് യാത്ര ചെയ്യുകയാണ്. ചെറുപ്പകാലത്ത് പഠിക്കാനൊന്നും അത്ര മിടുക്കനായിരുന്നില്ല ഗാന്ധിജി. മെട്രിക്കുലേഷൻ പരീക്ഷ ഒരു വിധമാണ് അദ്ദേഹം പാസ്സായത് എന്നൊക്കെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ബുക്കിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അങ്ങനെ ഇദ്ദേഹത്തെ നിയമം പഠിക്കാൻ വേണ്ടി ആദ്യം ഇദ്ദേഹത്തെ പറഞ്ഞയക്കുന്നത് എങ്ങോട്ടാണ്? 1888 എങ്ങോട്ട് പറഞ്ഞയച്ചു? ഇംഗ്ലണ്ടിലേക്ക്. ഇതും PSC ചോദ്യമാണ്. ഇദ്ദേഹം നിയമം പഠിച്ചത് അല്ലെങ്കിൽ പഠിക്കാൻ പോയത് എവിടേക്ക്? അപ്പോൾ ആദ്യത്തെ ഓപ്ഷനിൽ എന്തുണ്ടാകും? ദക്ഷിണാഫ്രിക്ക. അപ്പോൾ നമ്മൾ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുള്ളത് ദക്ഷിണാഫ്രിക്ക എന്ന് പറയുന്ന പ്രദേശത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ദക്ഷിണാഫ്രിക്ക എന്ന് കേൾക്കുമ്പോഴേക്കും നമ്മളവിടെ കറുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ചോദ്യം ശ്രദ്ധിക്കണം, ഗാന്ധിജി നിയമം പഠിക്കാൻ പോയത് അല്ലെങ്കിൽ നിയമം പഠിച്ച് പൂർത്തിയാക്കി തിരിച്ച് വന്നത് എവിടുന്നാ? ലണ്ടനിൽ നിന്നാണ്. എന്നാൽ ദക്ഷിണാഫ്രിക്കയുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിക്കുള്ള പോയിന്റ് എന്താ? ഗാന്ധിജി നിയമം പരിശീലിക്കാൻ പോയ പ്രദേശമാണ് ദക്ഷിണാഫ്രിക്ക എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടിനെ വ്യത്യാസം മനസ്സിലാക്കണം. ഗാന്ധിജി നിയമം പഠിക്കാൻ പോയത് എങ്ങോട്ടാ? 1888 ഇംഗ്ലണ്ടിലേക്കാണ്. അതിനു മുമ്പ് ഗാന്ധിജിയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. ഗാന്ധിജിയുടെ വിവാഹം എത്രാമത്തെ വയസ്സിലായിരുന്നു? 14 1883. അപ്പോൾ 1883 വിവാഹം കഴിഞ്ഞു. അതിനുശേഷം 1888 ഇദ്ദേഹം എവിടെ എത്തി? ഇംഗ്ലണ്ടിലേക്ക് പോയി നിയമം പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇദ്ദേഹം ആ നിയമമൊക്കെ പഠിച്ച് തിരിച്ച് വന്നു 1891 എന്ന് പറയുന്ന വർഷത്തിലാണ്. ഇന്ത്യയിൽ ഇദ്ദേഹം ആദ്യമായി നിയമം പഠിച്ച് തിരികെ എത്തിയ വർഷമാണ് 1891. അങ്ങനെ ഇദ്ദേഹം പഠിക്കാൻ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഒരു പ്രതിജ്ഞയൊക്കെ ചൊല്ലിക്കൊടുത്തിരുന്നു. മദ്യം, മാംസം അല്ലെങ്കിൽ പരിസ്ത്രീ ഇതൊന്നും തൊടില്ല എന്നുള്ളൊരു പ്രതിജ്ഞ എടുത്തിരുന്നു അമ്മ ഇദ്ദേഹത്തെ കൊണ്ടൊക്കെ ഒരു പ്രതിജ്ഞ എടുപ്പിച്ചിട്ടൊക്കെയാണ് ഇദ്ദേഹത്തെ ലണ്ടനിലേക്ക് പറഞ്ഞയക്കുന്നതൊക്കെ. അങ്ങനെ ലണ്ടനിൽ നിന്നും ഇദ്ദേഹം തിരിച്ചെത്തുന്നവരെ അറിയാതെ പോയ ഒരു സത്യമായിരുന്നു മാതാവിൻ്റെ മരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പഠിച്ച് പാസ്സായി തിരിച്ച് വന്നപ്പോഴേക്കും അമ്മ മരിച്ചിരുന്നു. ഈ വിവരം ഇദ്ദേഹം അറിഞ്ഞിരുന്നില്ല എന്നാണ്. കാരണം ഇന്നത്തെ പോലെ ഫോണോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും ഇല്ല. പിന്നെ കത്തെഴുതി അറിയിക്കാം എന്നുള്ള ഒരു സംവിധാനമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ മനഃപൂർവ്വം ഇദ്ദേഹത്തെ അറിയിക്കാതിരുന്നതാണ്, പഠനത്തെ ബാധിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇദ്ദേഹം ദക്ഷിണാഫ്രിക്ക ലണ്ടനിൽ നിന്ന് തിരിച്ചെത്തുന്നത് വരെ അറിയാതെ പോയ സത്യം എന്തായിരുന്നു? മാതാവ് മരിച്ച വിവരമാണ്. അങ്ങനെ ഇദ്ദേഹം പരീക്ഷയൊക്കെ പാസ്സായി തിരിച്ചെത്തി. ഇവിടെ ഒരു കോടതിയിൽ ഇദ്ദേഹം ആദ്യമായിട്ട് കേസ് വാദിക്കാൻ തുടങ്ങി. മുംബൈയിലാണ് ആദ്യത്തെ കേസ് വാദിച്ചത്. എവിടെയായിരുന്നു? മുംബൈയിലാണ്. അങ്ങനെ മുംബൈയിൽ ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കേസ് വാദിക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ കാൽമുട്ട് രണ്ടും പേടിച്ച് വിറച്ചു എന്നാണ്. ഇദ്ദേഹത്തിനെ കൊണ്ടായില്ല, കാരണം വക്കീൽ പണി ഇദ്ദേഹത്തിന് അറിയില്ലായിരുന്നു ശരിക്കും. അങ്ങനെ ആദ്യ കേസ് വാദത്തിന് ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ബുക്കിൽ അദ്ദേഹം പരാമർശിച്ച കാര്യങ്ങളാണ്. ആദ്യ കേസ് വാദത്തിന് ഇദ്ദേഹത്തിന് കാൽമുട്ട് രണ്ടും പേടിച്ച് വിറച്ചു. അങ്ങനെ അവിടുന്ന് അദ്ദേഹം ആ പണി ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോന്നു. പിന്നീട് ആവശ്യക്കാർക്ക് കേസ് എഴുതി കൊടുക്കുന്ന ജോലിയിലാണ് ഗാന്ധിജി ഏർപ്പെട്ടത്. അങ്ങനെയാണ്. അപ്പോൾ രാജ്കോട്ടിൽ ഇദ്ദേഹം സ്വന്തമായി ഒരു വക്കീൽ ഓഫീസ് തുടങ്ങിയതിന് ശേഷം അങ്ങനെ അതിനുശേഷമാണ് പിന്നീട് ഇദ്ദേഹത്തെ നിയമം പരിശീലിക്കാൻ അല്ലെങ്കിൽ പരിശീലിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞേക്കുന്നത്. അതും ജ്യേഷ്ഠൻ്റെയൊക്കെ നിർബന്ധപ്രകാരമാണ് ഇദ്ദേഹം പിന്നീട് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നതൊക്കെ. ഇദ്ദേഹം ആത്മീയ ഗ്രന്ഥമായിട്ട് സ്വീകരിച്ച് ഇദ്ദേഹത്തിൻ്റെ ആത്മീയ ഗ്രന്ഥമായിരുന്നു ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞത് അത് എൻ്റെ അമ്മയാണ് എന്നാണ്, അതല്ലെങ്കിൽ മാതാവിനെ പോലെ എന്നൊക്കെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏതിന് എന്ന് ചോദിച്ചാൽ ഭഗവത്ഗീത. ഓർത്തു വെക്കുക, ഇദ്ദേഹം ഭഗവത്ഗീതയെ വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്. അപ്പോൾ 1889 ഇദ്ദേഹം പഠിക്കാൻ പോയ സമയത്താണ് ആദ്യമായി ഈ ഗ്രന്ഥം ഇദ്ദേഹം വായിച്ചത്. തൻ്റെ സ്പിരിച്വൽ റെഫറൻസ് ബുക്കായിട്ടൊക്കെ ഗാന്ധിജി വിശേഷിപ്പിച്ചതൊക്കെ ഈ ഭഗവത്ഗീതയാണ്. ഇതിന് ഇദ്ദേഹം രചിച്ച വ്യാഖ്യാനമുണ്ട്, അനാസക്തി യോഗം. ആ കാര്യം കൂടി അറിഞ്ഞിരിക്കുക. അപ്പോൾ അനാസക്തി യോഗം എന്ന് പറയുന്നത് എന്താണ്? ഈ ഭഗവത്ഗീതയുടെ വ്യാഖ്യാനം ആര് രചിച്ചു? ഗാന്ധിജിയാണ്. അപ്പോൾ മാതാവിനെ പോലെ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏതിനെ എന്ന് ചോദിച്ചാൽ ഏതിനാ? ഭഗവത്ഗീതയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മീയ ഗ്രന്ഥമായിട്ട് ഇദ്ദേഹം സ്വീകരിച്ചത് ഭഗവത്ഗീതയാണ്. അതിൻ്റെ വ്യാഖ്യാനമാണിത് അനാസക്തി യോഗം. അപ്പോൾ ഇദ്ദേഹം ഒരു രാജ്കോട്ടിൽ സ്വന്തമായി ഒരു വക്കീൽ ഓഫീസ് തുടങ്ങി എന്ന് നമ്മൾ പറഞ്ഞു. അതിനൊക്കെ ശേഷം പിന്നീട് ഇതേ ജ്യേഷ്ഠൻ്റെ നിർബന്ധപ്രകാരം ഇദ്ദേഹത്തെ നിയമം പഠിക്കാൻ അല്ലെങ്കിൽ പരിശീലിപ്പിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ ദക്ഷിണാഫ്രിക്കയിലേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകാൻ ഒരുങ്ങി 1893. അത് വളരെ പ്രധാനപ്പെട്ട ഇന്ത്യ ഹിസ്റ്ററിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വർഷം കൂടിയാണ്. 1893 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒന്ന്, ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായി എത്തുന്ന വർഷം 1893.
എന്നാൽ 1893ൽ തന്നെയാണ് ചിക്കാഗോ സർവമത സമ്മേളനം നടന്നത്. വിവേകാനന്ദനൊക്കെ പങ്കെടുത്ത ചിക്കാഗോ സമ്മേളനം ഏത് വർഷം? 1893. അതേ വർഷത്തിൽ തന്നെയാണ് ആനി ബെസൻ്റ് ഇന്ത്യയിലെത്തിയത്. അപ്പോൾ ആനി ബെസൻ്റ് എന്ന് പറയുന്ന അയർലൻഡുകാരിയായ ആനി ബെസൻ്റ് ഇന്ത്യയിലെത്തുന്ന വർഷം ചോദിച്ചാലും 1893. അപ്പോൾ 93ലെ മൂന്ന് കാര്യങ്ങൾ: ഒന്ന്, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തി; ആനി ബെസൻ്റ് ഇന്ത്യയിലെത്തി; വിവേകാനന്ദൻ ചിക്കാഗോ സമ്മേളനത്തിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ ചിക്കാഗോ സമ്മേളനം നടന്നു. അപ്പോൾ 1893 ഗാന്ധിജി എവിടെത്തി? ദക്ഷിണാഫ്രിക്കയിലെത്തി. അതായത് ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി, ഈ കമ്പനിയുടെ കേസ് വാദിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം അങ്ങോട്ട് പോകുന്നത്, ദക്ഷിണാഫ്രിക്കയിലേക്ക്. ഒരു ഇന്ത്യൻ കമ്പനിയാണ്. അബ്ദുള്ള സേട്ട് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹത്തെ ദക്ഷിണാഫ്രിക്കയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ അഭിഭാഷകനായിക്കൊണ്ട് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തിയ വർഷമാണ് 1893. പഠിച്ചു വെക്കുക. പിന്നെ ദക്ഷിണാഫ്രിക്കയിലാണ് ഗാന്ധിജിയുടെ ജീവിതം, പ്രവാസ ജീവിതം തുടങ്ങുകയാണ്. അപ്പോൾ 1893 ദക്ഷിണാഫ്രിക്കയിലെത്തി. ഈ ദക്ഷിണാഫ്രിക്കയിലാണ് പിന്നീട് ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ സമരങ്ങളും സത്യാഗ്രഹങ്ങളും, അല്ലേ, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംഘടനയൊക്കെ അദ്ദേഹം സ്ഥാപിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. അതുകൊണ്ടാണ് പിന്നീട് അദ്ദേഹം വിശേഷിപ്പിച്ചു തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല. അപ്പോൾ ഗാന്ധിജി രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിച്ചത് ഏതിനെയാ? ദക്ഷിണാഫ്രിക്കയാണ്. അപ്പോൾ അതും ചോദ്യമാണ്, രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ദക്ഷിണാഫ്രിക്ക. അവിടെ ദക്ഷിണാഫ്രിക്കയിലെ പീറ്റർ മാരിറ്റ്സ്ബർഗ്, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ഒരു 4-5 പ്രദേശങ്ങൾ നമുക്ക് ദക്ഷിണാഫ്രിക്കയിൽ പഠിക്കാനുണ്ട്. അതിലൊന്നാണ് പീറ്റർ മാരിറ്റ്സ്ബർഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പീറ്റർ മാരിറ്റ്സ്ബർഗ്, ആ പീറ്റർ മാരിറ്റ്സ്ബർഗിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഗാന്ധിജിയെ ട്രെയിനിൽ നിന്നും പുറത്താക്കിയ ഒരു സ്റ്റേഷനാണ്. അപ്പോൾ വർണ്ണവിവേചനവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജിയെ തീവണ്ടിയിൽ നിന്നും പുറത്താക്കുന്ന സ്റ്റേഷൻ്റെ പേരാണ് പീറ്റർ മാരിറ്റ്സ്ബർഗ്. അറിഞ്ഞിരിക്കുക, പീറ്റർ മാരിറ്റ്സ്ബർഗ്. അതായത് വർണ്ണവിവേചനങ്ങളൊക്കെ ഒരുപാട് ഇന്ത്യക്കാരുടെയൊക്കെ, അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാരുടെ വിവേചനങ്ങളൊക്കെ ഗാന്ധിജിക്ക് മനസ്സിലായത് അവിടെ എത്തിയപ്പോഴാണ്. അങ്ങനെയാണ് ഇദ്ദേഹം ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, അതായത് ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ വെള്ളക്കാർക്ക് മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന എ ക്ലാസ് കൂപ്പ, ആ തീവണ്ടിയിലെ എ ക്ലാസ് കൂപ്പയിൽ ഇദ്ദേഹം സഞ്ചരിച്ചു, അതുതന്നെയാണ് കാരണം. അങ്ങനെ ഇദ്ദേഹത്തെ പുറത്താക്കിയെന്നാണ്. അങ്ങനെ പിന്നെ അദ്ദേഹം മറ്റൊരു ട്രെയിനിൽ, മറ്റൊരു ബോഗിയിൽ യാത്ര തിരിച്ചു. അങ്ങനെ ഇദ്ദേഹം ഒരു വെള്ളക്കാരന് സീറ്റ് കൊടുക്കാഞ്ഞിട്ട് ഇദ്ദേഹത്തെ പിടിച്ച് തല്ലി എന്നൊക്കെയാണ് അതിൻ്റെ ചരിത്രം. അപ്പോൾ ഇദ്ദേഹത്തെ പുറത്താക്കിയ സ്റ്റേഷൻ ഏതായിരുന്നു? പീറ്റർ മാരിറ്റ്സ്ബർഗാണ്. അപ്പോൾ ആ കാര്യം കൂടി അറിഞ്ഞിരിക്കാം. അങ്ങനെ ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യക്കാരൊക്കെ ചേർത്ത് ഇദ്ദേഹം അവിടെ ഒരു സംഘടന ആരംഭിച്ചു. ആ സംഘടനയുടെ പേര് നെറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് എന്നായിരുന്നു. അപ്പോൾ എന്തിനായിരുന്നു സംഘടന ആരംഭിച്ചത്? അപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാർ നേരിടുന്ന വിവേചനങ്ങൾക്കൊക്കെ എതിരായിക്കൊണ്ടാണ്, വർണ്ണവിവേചനത്തിനൊക്കെതിരായിക്കൊണ്ടാണ് അദ്ദേഹം നെറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് രൂപീകരിച്ചത്. നെറ്റാളിലാണ്. അപ്പോൾ നെറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് ഇദ്ദേഹം രൂപീകരിച്ച വർഷം 1894. അപ്പോൾ നമുക്ക് 1893 ഇദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലെത്തി. തൊട്ടടുത്ത വർഷം തന്നെയാണ് 1894. അപ്പോൾ എത്തിയപ്പോഴേ അദ്ദേഹത്തിന് മനസ്സിലായി അവിടെ ഒരുപാട് വിവേചനങ്ങൾ നേരിടുന്നുണ്ടെന്ന്, ഇന്ത്യക്കാരും മറ്റ് കറുത്ത വർഗ്ഗക്കാരുമൊക്കെ. അങ്ങനെ ഇദ്ദേഹം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ത്യക്കാരൊക്കെ കൂട്ടുപിടിച്ചിട്ട് 1894 നെറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തു എന്നാണ്. അതിനുശേഷം 1896 അദ്ദേഹം ആദ്യമായി ഇന്ത്യയിൽ തിരിച്ചെത്തി. അപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ പോയിട്ട് അദ്ദേഹം 93 96 ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നത്. നമുക്ക് അതല്ല പ്രധാനപ്പെട്ടത്, അവസാനം ഇദ്ദേഹം പ്രവാസ ജീവിതം മതിയാക്കിക്കൊണ്ട് തിരിച്ചു വരുന്ന വർഷം, അതാണ് പ്രധാനപ്പെട്ടത്. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം ഗാന്ധിജി ഇന്ത്യയിൽ വന്നു പോയിട്ടുണ്ട് ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഗാന്ധിജി ആദ്യം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ വർഷം 1896. ഇവിടെ നമുക്ക് ഓർത്തിരിക്കാനുള്ളൊരു പോയിൻ്റ്, അത്ര നിർബന്ധമില്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമ്പോൾ സാധ്യതയില്ല, അത് ഗ്രീൻ പാംലെറ്റ് എന്ന് പറയും, അതായത് പച്ച ലഘുലേഖ. 1896 ഗ്രീൻ പാംലെറ്റ്, വേറൊന്നുമല്ല, ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തിയപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാർ നേരിടുന്ന വിവേചനങ്ങളെക്കുറിച്ചൊക്കെ ഒരു ലഘുലേഖയായിട്ട് ഇദ്ദേഹം ഇന്ത്യയിൽ വിതരണം ചെയ്തു എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വിതരണം ചെയ്തത് ബ്രിട്ടീഷുകാരെ ചൊടിപ്പിച്ചു. ഈ ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഈ ഒരു ലഘുലേഖയുടെ പേരാണ് ഗ്രീൻ പാംലെറ്റ്. അതിനെ പുറംചട്ട പച്ച കളറിലായിരുന്നു, അതുകൊണ്ടാണ് ഗ്രീൻ പാംലെറ്റ് അല്ലെങ്കിൽ പച്ച ലഘുലേഖ എന്ന പേരിലൊക്കെ അറിയപ്പെടാനുള്ള കാരണം അതാണ്. അപ്പോൾ 896 ഈ പച്ച ലഘുലേഖ. ഇതുവരെ ചോദിച്ചിട്ടില്ല, പക്ഷേ ഓർത്ത് വെക്കുക, ഗ്രീൻ പാംലെറ്റ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഗാന്ധിജിയാണ്. വർഷം ഏതാ? 1896. 1899 പിന്നെ ദക്ഷിണാഫ്രിക്കയിൽ തന്നെയാണ് ഇദ്ദേഹം ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗത്തെ സംഘടിപ്പിച്ച വ്യക്തിയാണ്.
1899-ൽ ബ്രിട്ടീഷുകാരെ സഹായിക്കാൻ വേണ്ടി ബൂവർ യുദ്ധത്തിലെ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗത്തെ സംഘടിപ്പിച്ച വ്യക്തി കൂടിയാണ് ആര്, ഗാന്ധിജി. ഇതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിന് പിന്നീട് കൈസർ ഇ ഹിന്ദ് എന്ന പദവിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ 1899-ൽ ഇദ്ദേഹം ആംബുലൻസ് വിഭാഗത്തെ, അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയത് 1899-ൽ. 1901 പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വർഷം. അപ്പോൾ 1893 കഴിഞ്ഞാൽ 94 പഠിക്കണം, 96 പഠിക്കണം. അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വർഷം 1901. ഗാന്ധിജിയുടെ രണ്ടാമത്തെ ഇന്ത്യയിലേക്കുള്ള വരവാണ്. ഒരു കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുക്കുക, അതായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അങ്ങനെ ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം നടന്നു. ഏത് വർഷമായിരുന്നു? 1901 കൽക്കട്ട സമ്മേളനമാണ്. ഇതൊക്കെ നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുമ്പോൾ പഠിക്കും. കാരണം 1901 സമ്മേളനം എവിടെ നടന്നു? അത് ചോദ്യമാണ്, കൽക്കട്ടയിലാണ്. 1901 കൽക്കട്ട സമ്മേളനം എന്താണ് പ്രത്യേകത? ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത സമ്മേളനമാണ്. ഇനി മറ്റൊരു ചോദ്യം, ഗാന്ധിജി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം 1901 ആ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആര്? അതും പ്രധാനപ്പെട്ടതാണ്. ദിൻഷ എതുൽജി വാച്ച എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഡി ഇ വാച്ച എന്ന് പറയുന്ന വ്യക്തി പ്രസിഡൻ്റായ 1901 കോൺഗ്രസ് സമ്മേളനത്തിൽ ഗാന്ധിജി ആദ്യമായിട്ട് പങ്കെടുത്തു. അങ്ങനെ ഗാന്ധിജി ഇവിടെ പങ്കെടുക്കാൻ വന്നപ്പോൾ ഇദ്ദേഹം ഒരു ആവശ്യമൊക്കെ ഉന്നയിച്ചു എന്നാണ്. ദക്ഷിണാഫ്രിക്കൻ ഇന്ത്യക്കാരെക്കുറിച്ച് സംസാരിക്കാൻ കുറച്ച് സമയം വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചു. പക്ഷേ ഗാന്ധിജിക്ക് വേണ്ടത്ര പരിഗണനയൊന്നും ആ സമ്മേളനത്തിൽ നൽകിയില്ല. അങ്ങനെയൊക്കെയാണ്. ആകെ 5 മിനിറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് അനുവദിച്ച്. ആ 5 മിനിറ്റിലാണ് ഗാന്ധിജി ഇന്ത്യക്കാരെക്കുറിച്ച്, ദക്ഷിണാഫ്രിക്കയിൽ അനുഭവിക്കുന്ന വിവേചനങ്ങളും യാതനകളെക്കുറിച്ചൊക്കെ അദ്ദേഹം വിവരിച്ചത്. ആ 5 മിനിറ്റിലാണ്. ഓക്കെ, അപ്പോൾ 1901 ആദ്യത്തെ INC സമ്മേളനം ഗാന്ധിജി പങ്കെടുത്തത്. അതിനുശേഷം അദ്ദേഹം തിരിച്ചുപോയി. പിന്നെ ഇദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രമാണ് ഏത്? 1904 ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജിയുടെ ആദ്യത്തെ പ്രസിദ്ധീകരണം ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടാണ്. ഏതായിരുന്നു? ഇന്ത്യൻ ഒപ്പീനിയനാണ്. അപ്പോൾ ഇന്ത്യൻ ഒപ്പീനിയൻ ഗാന്ധിജി ആരംഭിച്ച വർഷം ഏതായിരുന്നു? 1904. അതാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ദക്ഷിണാഫ്രിക്കയിലെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അടുത്ത കുറച്ച് കാര്യങ്ങൾ കൂടിയാണ്. ദക്ഷിണാഫ്രിക്കയിൽ ഇനിയും ഗാന്ധിജിയുടെ പോയിന്റുകളുണ്ട്. നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ആ പോയിന്റുകൾ വിശദമായിട്ട് പഠിക്കാം.